അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഖുർആൻ ദൈവികമാണെന്ന് വിശ്വസിക്കാൻ എനിക്കിത് മതി. ഒരു സയന്റിസ്റ്റിന്റെ വാക്കുകളാണിത്. അദ്ദേഹം ഈ നിഗമനത്തിൽ എത്താനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിനു മുമ്പ് റിദ്ദയെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. റിദ്ദ, മരണമോ വിവാഹമോചനമോ മൂലം ഭർത്താവുമായി പിരിയേണ്ടി വരുമ്പോൾ പുനർവിവാഹം നടത്താതെ ഒരു സ്ത്രീ കാത്തിരിക്കേണ്ട നിശ്ചിത കാലഘട്ടമാണ് അഥവാ ദീക്ഷകാലം അഥവാ ഇദ്ദ എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. ഭർത്താവ് മരണപ്പെടുകയോ വിവാഹമോചനം നടക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ഓരോ സ്ത്രീയും നിർബന്ധമായും ഇദ്ദ അനുഷ്ഠിക്കണമെന്ന് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അത്തരം സാഹചര്യത്തിൽ ഒരു സ്ത്രീ ബോധപൂർവം ഇദ്ദ ആചരിക്കൽ ഉപേക്ഷിച്ചാൽ അവൾ തെറ്റുകാരിയാണ്, പാപമോചനം നടത്തൽ നിർബന്ധവുമാണ്. ഒരു പുരുഷ ബീജത്തിന്റെ ആയുസ് എത്രയാണ്? ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് എന്നായിരുന്നു ശാസ്ത്രം ഇതുവരെ കണ്ടെത്തിയിരുന്നത്. ലോകം മുഴുവനും ഇതേവരെ മനസ്സിലാക്കിയിരുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പുരുഷ ബീജത്തിന് 120 ദിവസം വരെ സ്ത്രീ ശരീരത്തിൽ ജീവിക്കാൻ സാധിക്കുമെന്ന് പുതിയ പഠനങ്ങൾ കാണിക്കുന്നു. രക്തത്തിൽ അഡ്രിനാലിൻ എന്ന ഹോർമോണിന്റെ സാന്നിധ്യം കൂടുതലുള്ള സാഹചര്യങ്ങളിലാണ് പെണ്ണുങ്ങളിൽ ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് ഓസ്ട്രേലിയയിലെ കോനൻ ഡോയൽ സർവകലാശാലയിലെ അധ്യാപകനായ ഡോക്ടർ വാട്സൺ കണ്ടെത്തിയിരിക്കുന്നു. 120 ദിവസം എന്നത് 4 മാസമാണ്. രക്തത്തിൽ അഡ്രിനാലിന്റെ അളവ് കൂടുതലായി കാണുന്നത് അതീവ ദുഃഖമുണ്ടാവുമ്പോഴാണ്. ഇത് ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ അറിവാണെങ്കിലും 1400 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ഗ്രന്ഥത്തിൽ അഥവാ വിശുദ്ധ ഖുർആനിൽ ഇതേക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ദൈവിക വെളിപാട് തന്നെയാണെന്ന് ഡോക്ടർ വാട്സൺ BBCക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 234-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്: വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന 4 അശ്ഹുറിൻ വഅശ്റ فإذا بلغن أجلهن فلا جناح عليكم فيما فعلن في أنفسهن بالمعروف والله بما تعملون خبير. നിങ്ങളിൽ ആരെങ്കിലും തങ്ങളുടെ ഭാര്യമാരെ വിട്ടേച്ചുകൊണ്ട് മരണപ്പെടുകയാണെങ്കിൽ ആ ഭാര്യമാർ തങ്ങളുടെ കാര്യത്തിൽ 4 മാസവും 10 ദിവസവും കാത്തിരിക്കേണ്ടതാണ്. എന്നിട്ട് അവരുടെ ആ അവധി എത്തിയാൽ തങ്ങളുടെ കാര്യത്തിൽ അവർ മര്യാദയനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമൊന്നുമില്ല. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അല്ലാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ചാൽ ഭാര്യ 130 ദിവസം ഇദ്ദ ആചരിക്കണമെന്ന് പറഞ്ഞതിന്റെ ശാസ്ത്രീയമായ വശം ഇതാണ്. ഭർത്താവ് മരിക്കുമ്പോൾ ഉണ്ടാകുന്ന കടുത്ത മാനസിക വിഷമത്തിൽ ഭാര്യയുടെ ശരീരത്തിൽ കൂടുതൽ അഡ്രിനാലിൻ ഉണ്ടാവുകയും അതിന്റെ സാന്നിധ്യത്തിൽ ഭർത്താവിന്റെ ബീജകോശങ്ങൾ ഭാര്യയുടെ ശരീരത്തിൽ 4 മാസം നിലനിൽക്കുകയും അങ്ങനെ ആ സ്ത്രീ 4 മാസം കഴിഞ്ഞുപോലും ഗർഭം ധരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ശാസ്ത്രീയ വസ്തുത അന്നത്തെ പ്രാകൃത സമൂഹത്തിന് മാത്രമല്ല ആധുനിക സമൂഹത്തിന് ഇതേവരെ പോലും അറിവില്ലാത്ത ഒരു കാര്യമായിരുന്നു. ഈ ഒരൊറ്റ കാര്യം മാത്രം മതി പരിശുദ്ധമായ ആ കിതാബ് അഥവാ ആ ഖുർആൻ ദൈവികമാണ് എന്ന് എനിക്ക് വിശ്വസിക്കാൻ. ഭർത്താവ് മരിച്ചാൽ 4 മാസവും 10 ദിവസവും അതായത് 130 ദിവസം ഇദ്ദ ആചരിക്കണമെന്ന ഭാര്യയോടുള്ള ഇസ്ലാമിക അധ്യാപനത്തിന്റെ ശാസ്ത്രീയ സത്യം ഇതാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ നല്ല രീതിയിൽ പഠിക്കാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താനും നമുക്ക് ഏവർക്കും നാഥൻ തോഫീക്ക് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഭൂമീൻ, ഏതായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത സുഹൃത്ത് അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് ആ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ എൻ്റെ ചാനലിൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. ഇന്നു മുതൽ ഞാൻ ഒരു മുസ്ലിമായി മാറാൻ തീരുമാനിച്ച വിവരം നിങ്ങളെല്ലാവരെയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.